معاشر المسلمين رحمكم الله، الجمعة حج الفقراء والمساكين وعيد المؤمنين، الخطبة تقوم مقام الركعتين من الفرض. روى البخاري ومسلم عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: إذا قلت لصاحبك يوم الجمعة أنصت والإمام يخطب فقد لغوت. أنصتوا رحمكم الله، استمعوا يغفر الله لنا ولكم ولجميع المسلمين والمؤمنين أجمعين، فاستغفروه إنه هو الغفور الرحيم. اللهم أعز الإسلام والمسلمين، وأذل الشرك والمشركين. ربنا اختم لنا بالخير والسعادة، وارحمنا بأنواع رحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته. الله أكبر الله أكبر. الله أكبر الله أكبر. أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله، أشهد أن محمد رسول الله. حي على الصلاة، حي على الصلاة، حي على الفلاح، حي على الفلاح. الله أكبر الله أكبر. لا إله إلا الله، الحمد لله مبدئ الخلق ومعيده ومسهل الرزق ومفيده وقابل التوب ومريده وجاعل الحمد سبب مزيده. أحمده على نعم جل لنا سربانها، وأشهد أن لا إله إلا الله وحده لا شريك له شهادة يفوز برضاه من قالها، وأشهد أن محمدا عبدا طيب أنصرا ونبي هذب جوهرا أكمل به الإيمان فشهرا وأخمل به البهتان فدمرا، صلى الله وسلم على سيدنا محمد وعلى آله ومن هاجر إليه ونصره
صلاة يرغم بها معاتس من حاده وكفرا، أما بعد فأيها الناس اتقوا الله عباد الله. كيف يروى بماء الخفض قلب من اشتعل بنار المشيم عذارا، أم كيف يسكن إلى الدنيا من السقم والهرم فيها جارا، أم كيف تنسى النفوس ما هي عما قليل فريسته وبصارا، أم كيف يلتد بصفو الحياة من كان الموت آيته وقصارا. ألا فأسمعوا عن الدنيا الرحيل، فقد آذنكم أول لقائها بوداعها، وبادر انتهاز الفرس بالتزود مما ينفق عندكم من متاعها، وافطم النفوس بذكر هاذم اللذات أن مذموم رلاعها، واستعملوا وداعي الأرواح فيما تحمد مغبته قبل ارتجاعها، فكان قد سلككم في أيامها سقم مفسد، وأدرككم قبل همامها هرم مفرد، يذهبان بهجة السلامة ويركبان لجة النداما، ويدنيان المرء من سفري ويفضيان به لا هذري، لا يجد أحد من أحدهما بدا، ولا يستطيع لما نزل به منهما ردا. ورحم الله امرا فهم العلا، واستعمل اللقلا، وفارق القصب وتجنب الهفوا، وبكى على ذنبه وخشي من ربه صلح عماله، وسلخه بأرض أفعاله، وتلافى خطاياه بالاستغفار آناء الليل وأطراف النهار، وصار إلى فرائله بالأداء وإلى نوافله بالقضاء، وتدارك تقصيره في الشهور الماضية بالاجتهاد في الباقي. قر علي هذا الشهر شهر الأفو والغفران، وشهر الرحمة والرضوان، وشهر البركة والإحسان. السلام عليك يا شهر رمضان، السلام عليك يا شهر الرحمة والرضوان، السلام عليك يا شهر اللفظ والغفران، السلام عليك يا شهر البركة والإحسان، السلام عليك يا شهر النور والمصابيح، السلام عليك يا شهر السرور والتراويح، السلام عليك يا شهر الكنوز والمفاتيح. فضاعف الله في الحسنات، وكفر فيك السيئات، ومحى فيك الخطيئات، وقضى فيك كثير الحاجات. جعلنا الله وإياك من الفائزين الآمنين، وجنبنا وإياكم من موارد الظالمين، وأدخلنا وإياكم بعباده الصالحين. كلام المقتدر القوي. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. إن في خلق السماوات والأرض باختلاف الليل والنهار لآيات لأولي الألباب، الذين يذكرون الله قياما وقعودا وعلى جنوبهم، ويتفكرون في خلق السماوات والأرض، ربنا ما خلقت هذا باطلا سبحانك فقنا عذاب النار. بارك الله لنا ولكم بالقرآن.
وانفعنا ونفعنا اياكم بالايات والذكر الحكيم والسلام اياكم برحمه من الشيطان الرجيم. يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. الحمد لله الكريم المعبود وأشهد أن لا إله إلا الله الرحيم المحمود وأشهد أن سيدنا محمدا عبده ورسوله أشرف مولود صلى الله وسلم على سيدنا محمد وعلى آله ما سبح ملكم بسجود. أما بعد، فأيها الناس اتقوا الله حق تقاته وبادروا إلى أداء مفترضاته واعلموا أن الله سبحانه وتعالى أمركم بأمر بدا فيه بنفسه وسنى بملائكته المسبحة بقدسه وأيها بالمؤمنين من بريته. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك على رسولك سيدنا محمد الذي صبح بيده الأصابع نبع من بين أصابع الماء. اللهم ارضنا شرف خلفاء الراشدين وأفضل أمرائه المرفق أمير المؤمنين أبو بكر الصديق. اللهم ارضنا الإمام المعلم بالأصحاب أمير المؤمنين عمر بن الخطاب. اللهم ارضنا سيد الأختان أمير المؤمنين عثمان بن عفان. اللهم ارضنا مظهر العزائم أمير المؤمنين علي بن أبي طالب. اللهم ارضنا من نبيك حمزة والعباس وعن بقية أصحاب رسولك أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات طيب سراهم واجعل الجنة مأواهم. اللهم ادفع عنا الغلاء والبلاء والوباء والفحشاء والمنكر والجدب والكهت والسيوف المختلفة والشدائد والمحن والفتن ما ظهر منها وما بطن من بلدنا هذا خاصة ومن بلدان جميع المسلمين مع القرى عامة إنك على كل شيء قدير. اللهم اسقنا غيثا مغيثا. اللهم اسقنا غيثا مغيثا. اللهم اسقنا غيثا مغيثا. اللهم لا تجعلنا من القانتين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم لا تشفي خلقنا بالنار ولا تجعلنا من هطب النار فإنها بئس الدار وبئس المصبى وبئس القرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون ولذكر الله أكبر والله يعلم ما تصنعون.
اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم صل على محمد رسول الله. حي على الصلاة، حي على الفلاح، قد قامت الصلاة أكبر، لا إله إلا الله. استو صفوفكم رحمكم الله صفوف لو بيچركوا الله نما نغرهكت الله اكبر واتصحت وصحيا للذي فطر السماوات والارض حنيفا مسلما وما انا من المشركين ان صلاتي ونسكي لا شريك له بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم سبح اسم ربك العلى الذي خلق فصوى والذي قدر فهدى والذي أخرج المرعى فجعله غثاء أحوى سنقربك فلا تنسى إلا ما شاء الله إنه يعلم الجهر وما يخفى ونيسرك لليسرى فذكر إن نفعت الذكرى سيذكر من يخشى ويتجنبها الأشقى الذي يصلى النار الكبرى ثم لا يموت فيها ولا يحيا قد أفلح من تزكى وذكر اسم ربه فصلى بل تؤثرون الحياة الدنيا والآخرة خير وأبقى إن هذا لفي الصحف الأولى صحف إبراهيم وموسى. الله أكبر. سبحان ربي العظيم سبحان ربي العظيم سبحان ربي العظيم. الله أكبر. الله أكبر. سبحان رب العالمين سبحان رب العالمين سبحان رب. الله أكبر. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
حاملة ناصبة تصلى نارا حامية تسقى من عين آنية ليس لهم طعام إلا من ضريع لا يسمن ولا يغني من جوع وجوه يومئذ ناعمة لسعيها راضية في جنة عالية لا تسمع فيها لاغية فيها عين جارية فيها سرر مرفوعة وأكواب موضوعة ونمارك مصفوفة وزرابي مبثوثة أفلا ينظرون إلى الإبل كيف خلقت وإلى السماء كيف رفعت وإلى الجبال كيف نصبت وإلى الأرض كيف سطحت فذكر إنما أنت مذكر لست عليهم بمسيطر إلا من تولى وكفر فيعذبه الله العذاب الأكبر رب أزني من عذابك إن إلينا إيابهم ثم إن علينا حسابهم اللهم ادخل الجنة بغير حساب الله أكبر سبحان ربي العظيم سمع الله لمن حمده الله أكبر سبحان رب العالمين سبحان رب العالمين سبحان رب الله أكبر بغفر لي ورحمني وأجر الرحمن وارزقني وهديني الله أكبر سبحان رب العالمين سبحان رب الله أكبر التحيات المباركات الصلوات الطيبات لله السلام عليك أيها النبي ورحمة الله وبركاته السلام علينا وعلى عباد الله الصالحين أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله اللهم صل على سيدنا محمد وعلى آل محمد كما صليت على إبراهيم وعلى آل بارك لهم كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد اللهم إني أعوذ بك من العذاب القبر من العذاب الدنيا والممات من العذاب السلام عليكم ورحمة الله السلام عليكم ورحمة الله أشهد أن لا إله إلا الرحمن الرحيم اللهم طيب أن الحمد لله صلى الله عليه وسلم يا فتى يا فتى يا فتى أستغفر الله اللهم أنت السلام ومنك السلام تبارك ربنا وتعاليت يا ذا الجلال والإكرام اللهم أعني على ذكرك وشكرك وصفاتك الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات ما في الأرض من ذا الذي يشفع يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده الله سبحان الله سبحان الله الحمد لله الله أكبر الله أكبر الله أكبر
لا إله إلا الله وحده لا شريك له الملك الحمد لله على كل شيء. اللهم صل وسلم على رسولك سيدنا محمد صلى الله عليه وسلم. اللهم صل وسلم على رسولك سيدنا محمد صلى الله عليه وسلم. اللهم صل وسلم على رسولك سيدنا محمد صلى الله عليه وسلم. جزا الله عنا نبينا محمد صلى الله عليه وسلم خيرا بما هو رضي الله تعالى عن ساداتنا أصحاب رسول الله أجمعين. أفضل الذكر لا إله إلا الله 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 അവിടെ കലക്ഷൻ ആയിക്കൊണ്ടുള്ളവർ എല്ലാവരും നല്ല നിലക്ക് സഹകരിക്കണം, സഹായിക്കണം. നാളെ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം 7:30 7:30 കൃത്യമായി നിസ്കരിക്കും. അതിനായിട്ട് മുന്നലെ എല്ലാവരും എത്തണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യവാഫി നഅമഹു വയകാഫിഹു മസീദാ يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم اغفر لنا ذنوبنا وإسرافنا في أمرنا وثبت أقدامنا وانصرنا على القوم الكافرين اللهم إنا نسألك العفو والعافية والمعافاة الدائمة والسلامة في الدنيا والآخرة اللهم إنا نسألك موجبات رحمتك وعزائم مغفرتك والسلامة من كل إثم والغنيمة من كل بر والفوز بالجنة والنجاة من النار اللهم اجعل هذا الشهر الشريف شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا اللهم اغفر لنا ولوالدينا رب ارحمهم كما ربونا صغارا ولمشايخنا ولأساتذتنا ولإخواننا ولأخواتنا ولأزواجنا ولأولادنا ولمن عاننا ولمن أوصانا بالدعاء ولجميع المسلمين اللهم قنا وإياهم شر ما قضيت اللهم عتقنا وإياهم من الديون والمظالم والنار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام المرسلين والحمد لله رب العالمين أشهد أن لا إله إلا الله أستغفر الله اللهم إني أسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله اللهم إني أسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله اللهم إني أسألك الجنة وأعوذ بك من النار اللهم اعتقني من النار وأدخل الجنة يا رب العالمين اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم اعتقني من النار وادخل الجنة يا رب العالمين اللهم انك عفو تحب العفو واعف عني انك عفو تحب العفو واعف عني مكرك രണ്ട് പളക്ക ചലവുണ്ട് കേക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതു. വഅലൈക്കും അസ്സലാം. എൻ്റെ പ്രിയപ്പെട്ട വലൗറു ജമാഅത്തുകാർ, അതുപോലെ കമ്മിറ്റി ബാറഹി, അള്ളാഹുവിൻ്റെ മഹത്തായ ഫലലുകൊണ്ടും
അള്ളാഹുവിൻ്റെ മഹലായ ഫളുകൊണ്ട് ഈ വലവുറു പള്ളിയിൽ ഈ സമയം വരേക്കും മൂന്നര വർഷത്തോളായിട്ട് ഞാനിവിടെ പള്ളിയിൽ ഖിദ്മത്തിനൊക്കെ തുടങ്ങിയിട്ട് ഇൻഷാല്ല രണ്ട് വർഷം സുബൈക്കൊരു നേരം ക്ലാസ്സും എടുത്തന്നാണ് നക്ക് തന്നത്. മുന്നോലത്തെ മുഅദ്ദീൻ ഉസ്താദ് കൂടെ ക്ലാസ് ഇല്ലാത്ത നക്ക് നിങ്ങ രണ്ട് വർഷത്തിൽ ക്ലാസ് കമ്മിറ്റി പാറ ബഹുമതത്തിൽ തന്നത്. അൽഹംദുലില്ല, അള്ളാഹു ആ പഠിപ്പാട്ട് ഇലുമു നാഫിയാക്കട്ട്. നായരത്തെ ഹിദമത്തിൽ എന്തെങ്കിലും ആറവറോ വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാഫാക്കട്ട്. പിന്നെ മണിസാണ്ടാമ്പത്തുക്കത് أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. بسم الله الرحمن الرحيم. واتقوا يوما ترجعون فيه إلى الله. صدق الله. لا تزال قدم عبد يوم القيامة حتى يسأل عن أخيه فيما أفنى، وعن شبابه فيما أبلى، وعن علمه ماذا عمل فيه، وعن ماله من أين اكتسبه وفيما أنفقته. شفيعنا رسول الله. بهمانة بتا مؤمنين سدير غماية وعال چلدرية إلا يلر بيزير الله رندو غنطندو അതോടുകൂടെ വലിയ സെക്കയും കൊണ്ട് ദഹിക്കുകയല്ലേ. റമദാനിൻ്റെ അവസാനത്തെ ജുമായത് കൊണ്ട് ഒരല്പസമയം മാത്രം അള്ളാഹു ഖൈർ ചൊല്ലുകയോ കേൾക്കുകയോ അനുസരിക്കുകയോ അള്ളാഹു തോഫീക്കാക്കുമാരാകട്ടെ. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ മഹലായ ഫളുൽ കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്ക് റമദാനിൻ്റെ 30 നോമ്പ് ഇൻഷാല്ലാ പിടിക്കുകയും 5 ജുമാ നിസ്കാരം നിർവഹിക്കുകയും അള്ളാഹു സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് തന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഈ സമയത്ത് റമദാൻ കടന്നു വരുമ്പോൾ ഫസ്റ്റ് നാളിൽ ആരെല്ലാം സന്തോഷിച്ചിട്ടുണ്ടോ, മനുഷ്യരും മലക്കുകളും ജിന്നുകളും സർവതും അണ്ട് സന്തോഷിച്ചു. റമദാൻ കടന്നു വരുമ്പോൾ ആരെല്ലാം സന്തോഷിച്ചോ അവരെല്ലാം ഇന്ന് കരയുകയാണ്. സന്തോഷിച്ചവരെല്ലാം ഇന്ന് കരയുന്നു. കാരണം ഇത്രയും അമൂല്യമായ എന്നുള്ള ചിന്തയിൽ എല്ലാവരും കരയുകയാണ്. അർഹമ റാഹിമീനായ അള്ളാഹുവേ, സാധുക്കളായ ഞങ്ങൾക്ക് ഇനിയും ഇനിയും ഒരുപാട് റമദാനുകളെ സ്വീകരിക്കാനുള്ള ആയുസ്സും തൗഫീഖും നീ തരണം അല്ലാ. പ്രിയപ്പെട്ട നോമ്പ് തുറന്ന് ഒരൽപ്പം കിടന്ന് രസ്റ്റെടുക്കാതെ ഒരാളും ഒരാളെയും ഓർക്കുകയില്ല. ആയിഷ, ഒരാൾക്കും ഒരാളുടെ ചിന്ത വരുന്ന സമയമല്ല അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദങ്ങളെ ബിബി ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. അതിൽ ഒന്നാമത്തെ ഘട്ടം ഹസനാത്തും സയ്യാത്തും തൂക്കുന്ന സമയമാണ്. ഈ ലോകത്ത് നാം ചെയ്ത എല്ലാ നന്മകളെയും എല്ലാ തിന്മകളെയും അതേപോലെ എഴുതി റെക്കോർഡ് ചെയ്ത് എഴുതി വെക്കുകയാണ് മലക്കുകൾ. നാളെ പരലോകത്ത് എത്തിയാൽ അതിനെ തൂക്കാനുണ്ട്. ഹസനാത്ത് സയ്യാത്ത് തൂക്കുന്ന സമയം എല്ലാ മനുഷ്യന്റെയും ദൃഷ്ടി, എല്ലാ മനുഷ്യന്റെയും നോട്ടം ആ തൂക്കുന്ന സമയത്ത് ആ സ്ഥലത്തേക്കാണ്. ഹസനാത്ത് മുന്തൂക്കമാകുമോ, സയ്യാത്ത് ചീത്തകൾ മുന്തൂക്കമാകുമോ, നന്മകൾ മുന്തിയാൽ അവന് വിജയിച്ചുപോയി, തിന്മകൾ ഒരൽപ്പം മുന്തിയാൽ അവൻ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടുപോയി. ആ ഹസനാത്ത് സയ്യാത്ത് തൂക്കുന്ന സമയം ലാ യദുഖുർ അഹദുൻ അഹദ, ഒരാളും ഒരാളെയും ഓർമ്മ ഉണ്ടാവുകയില്ല. ആയിഷ, റഹ്മാനായ അള്ളാഹുവേ, എന്തെങ്കിലും ഒരു സബബ് കൊണ്ട് നമ്മുടെ ഹസനാത്ത് മുന്തൂക്കമാക്കണം അല്ലാ. പ്രിയപ്പെട്ട മുഅ്മിനികളെ, ആയിഷ ബിബി റളിയല്ലാഹു തആല അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്തങ്ങൾ വീണ്ടും പറയുന്നു, രണ്ടാമത്തൊരു ഘട്ടമുണ്ട്, അവിടെയും ഒരു മനുഷ്യൻ മറ്റൊരാളെ ഓർക്കുന്ന സമയമല്ല. നന്മകളും എഴുതപ്പെട്ട കിതാബുകൾ വിതരണം ചെയ്യുന്ന സമയമാണ്.
നാം ലോകത്ത് ചെയ്ത എല്ലാ നന്മകളെയും തിന്മകളെയും എഴുതി വെച്ചിട്ടുണ്ട്. അത് ആ കിതാബിന് നാല പരലോകത്തിന് നമ്മുടെ കയ്യിൽ നൽകാമായ സ്വാലയങ്ങളെ വലത്തേക്ക് ചെലവാക്കിയത് എന്ത് വിഷയത്തിൽ അതിനെ ചെലവാക്കി? അള്ളാഹു തന്ന ആയുസ് വലിയ വിലപ്പെട്ടതാണ്, വലിയ വിലവുള്ളതാണ് നമ്മുടെ ആയുസ്. അത് കിടന്നുറങ്ങി തീർക്കാനുള്ളതല്ല, കളവ് പറഞ്ഞ് തോന്നിയാസം ചെയ്ത് തീർക്കാനുള്ളതല്ല, കളിച്ച് തീർക്കാനുള്ളതല്ല. ആയുസ് സമയം നല്ല നിലക്ക് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്ന ആളെ പരലോകത്ത് മനുഷ്യനോട് അള്ളാഹു ചോദിക്കുകയാണ്, അവ ജീവിക്കുന്നു. ചില ആളുമാർ അതിനേക്കാൾ അപ്പുറം ജീവിക്കുന്നു. ഖൈറുകും മൻ ത്വാല ഉംറുഹു വഹസ്സന അമലുഹു ശഫീഉന റസൂലുള്ളാഹി. ഖൈറുകും, നിങ്ങൾ നല്ല മനുഷ്യന്, മൻ ത്വാല ഉംറുഹു, ആയുസ് നീണ്ടവനാണ്. കുറെ ആയുസ് കിട്ടിയ മനുഷ്യനാണ്, എന്നിട്ട് അവിടെ നിപ്പാട്ടിട്ടില്ല. വഹസ്സുന അമലുഹു, അവന്റെ അമൽ ആയുസിന്റെ സമയത്ത് നന്നാവുകയും ചെയ്തു. 80-90 ജീവിച്ചു എന്നല്ലാതെ അവന്റെ നന്മകൾ ഒന്നും കാണുന്നില്ല. അവന്റെ നല്ലത് ഒന്നും കാണുന്നില്ല. അവന്റെ ആയുസ് വെറുതെ അനാവശ്യത്തിൽ ചെലവാക്കി. അവൻ 80-90 കാലം ജീവിച്ചിട്ട് എന്ത് കാര്യം? അവന്റെ അമൽ നന്നാകണം. കുറഞ്ഞ കാലമാണെങ്കിലും നല്ല നല്ല ഇബാദത്തിലോ ഭക്തോ മക്കളോ ഉപകാരം ചെയ്യാത്ത ദിവസമാണ്. ധാരാളം കാശ് കൊടുത്തിട്ട് സമ്പത്ത് ചെലവാക്കിയിട്ട് അവിടെ ലഞ്ചം കൊടുത്തിട്ട് വിജയിക്കാൻ സാധ്യമല്ല. നല്ല ഉഷാറുള്ള മക്കളുണ്ട്, എന്തിനും കഴിവുള്ള മക്കളുണ്ട്, ഡോക്ടർമാരും എഞ്ചിനീയർമാരും വലിയ വലിയ മക്കളുണ്ട്, അവരെ കൊണ്ടൊന്നും അവിടെ ഉപകരിക്കുകയില്ല. ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, ക്ലിയറായ മനസ്സോടെ വന്നു മനിക്കല്ലാതെ അവിടെ വിജയമില്ല, ലോകമാന്യമില്ല, കിബറില്ല, ചതിയില്ല, നഞ്ചിയില്ല, അസദില്ല, മേൽമത്തരമില്ല. താഴ്മയുടെ വിനയത്തിന്റെ വലിയ താഴ്മയുള്ള മനസ്സാണ്, അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുന്നു എന്നുള്ള നിയ്യത്താണ്. നിസ്കാരവും നോമ്പും സദഖയും സർവ്വതും റബ്ബേ നീ കാണാൻ നിനക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള ക്ലിയറായ മനസ്സുള്ള ആ വ്യക്തിക്കല്ലാതെ അവിടെ രക്ഷയില്ല എന്ന് പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നു. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനുകളെ ഞാൻ നിർത്തുന്നു, നാം ചെയ്യുന്ന എല്ലാ അമലുകളും നമ്മുടെ നടത്തവും ഇരുത്തവും പോക്കും പഴക്കവും നിസ്കാരവും സദഖയും എല്ലാം എല്ലാം അള്ളാഹു കാണുന്നു അല്ലാ എന്നുള്ള ചിന്തയിലായിരിക്കണം. അത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ, അല്ലാത്തത് ഒന്നും സ്വീകരിക്കുകയില്ല. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അതുകൊണ്ട് റമദാൻ ഇവിടെ പറഞ്ഞു. റമദാന്റെ ശേഷവും നമ്മുടെ ജീവിതം നല്ല നിലക്കായിരിക്കണം, അള്ളാഹു പൊരുത്തപ്പെടുന്ന നിലക്കായിരിക്കണം. 40-50 കളഞ്ഞിട്ടും 40-50 കളഞ്ഞിട്ടും എന്ത് ബോധമില്ലാത്ത മനുഷ്യരുണ്ട്. 50-60 കളഞ്ഞിട്ടും ബോധമില്ലാത്ത മനുഷ്യർ, 40 കളിച്ചിട്ടും ക്രിക്കറ്റിന്റെ പിരാന്ത് പൊട്ടിട്ടില്ല. മകരിബാം കൊടുക്കുമ്പോ ക്രിക്കറ്റിന്റെ പിരാന്ത്. എപ്പ 40 കളഞ്ഞിറ്, 50 കളിക്കണം, കളിക്കണം, എല്ലാരും കളിക്കണം. ഉണ്ടാകുന്ന തീക്കോണിച്ചിൽ കളി പിരാന്തപ്പെടുവാണോ ചൊല്ലേ? കളി പിരാന്തുണ്ടോന്നുണ്ടോ? അവനക്ക് ബാങ്കും വിഷയമല്ല, അപ്പുറത്തെ ഒരാൾ മരിച്ചെങ്കും വിഷയമല്ല, ഇപ്പുറത്തെ ഒരാൾ പെത്തെങ്കും വിഷയമല്ല, അവന് കളി. അത് മകരി പള്ളിയിൽ ബാങ്ക് കേക്കട്ട് അല്ലെ വേറെ എന്തേ ആവട്ട്, നോക്കറ മകരി ബാങ്ക് ഒരു സമയത്ത് ചെമ്മ കളിക്കര മക്ക മുസ്ലിം അക്കമ്മ അങ്ങള ആറ് ഇക്കളെ കളിയിലെ ഗ്രൗണ്ടിലല്ല ചെമ്മ കാണ്ട ആറ് മകരിബാങ് കൊടുക്കുന്ന സമയത്തൊന്ന് നോക്കൂറ നിങ്ങ. ആ കളി പിരാന്ത് വിടണോ ചൊല്ലു? കളിക്കണോ? കളിക്കൊറു മക്കളെ, കളിക്കൊറു. കളി പിരാന്ത് വിടണോ? മകരിബാങ് കൊടുക്കുന്ന സമയത്ത് പിന്നെ കളിയില്ല. അള്ളാഹുവിന്റെ സുജൂദിന് വേണ്ടി വിളിക്കപ്പെട്ടു പോയി,
ഹയാല ഫലാഹ് ഹയാല ഫലാഹ്. പിന്നെ അപ്പുറം ഓടണം. അത് ആ ശബ്ദം കേട്ടതിൻ്റെ ശേഷം എന്നും കിട്ടല. അതിരാട്ടത്തിൽ മുന്നോളേ റെഡിയാകണം, ഉറങ്ങണം. മനുഷ്യ ഉറങ്ങണം, ഉറങ്ങിയില്ല അവൻ മനുഷ്യനല്ല. ഉറക്കായിട്ട് ഉറക്കനായിട്ട് ജീവിക്കണേ. അത് പാങ് കൊടുക്കട്ടു, അല്ലെ അപ്പുറത്ത് ഒരാൾ മരിക്കട്ട്, അപ്പുറം ഉമ്മമേ വിളിക്കട്ട്, ഓട് ഉറക്കരേ. ആ ഉറക്കാകുന്ന ആ പിന്നതിന് തൊട്ട് ഉഷാറില്ല. പാങ് കൊടുത്തുകൊണ്ട് വിളിച്ചിട്ട് എങ്കിലും ഉഷാറത്താവില്ല. അങ്ങനെയുള്ള ഉറക്ക് വേണ്ട. ബഹുമാനപ്പെട്ട ലുക്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു തൻ്റെ മകനോട് വസിയത്താക്കി, മകനോട് ലുക്മാൻ ഹക്കീം റളിയല്ലാഹു തആല അൻഹു ചൊല്ലു, ലാ യകൂനന്ന ദീക് അഖിയസ മിൻക്, ലാ യകൂനന്ന ദീക് അഖിയസ മിൻക് വഹുവ യുനാദീ ബിൽസാർ. കോളി കോളി മോനെ, നിന്റെക്കാൾ ബുദ്ധിയുള്ള വസ്തു കോളിയാവണക്ക് തീറ. ലുക്മാൻ ഹക്കീം റളിയല്ലാഹു മോൻ്റെ ചൊല്ലു, മോനെ നിന്റെ ഉള്ളത് കോളിയാവണക്ക് തീറ. കോളി അത്താള സമയത്ത് റബ്ബിന് തസ്ബീഹ് ചൊല്ലുന്നു, അത്താഴ സമയത്ത് എണീച്ചിട്ട് കോളി കൂക്കുന്നു, അത് തസ്ബീഹുകളാണ്. സുബൈബാങ് കൊടുക്കറിന്റെ സമയത്ത് നിങ്ങൾ നോക്കൂ, പക്ഷികൾ കരയിലെ പക്ഷികളെല്ലാം എണീച്ച് പോയി സുബൈബാങ് കൊടുക്കുന്ന സമയത്ത്, അത് അതിൻ്റെതായ ഭാഷയിൽ തസ്ബീഹ് ചൊല്ലാൻ വേണ്ടി തുടങ്ങിപ്പോയി. മനുഷ്യനായി പടക്കപ്പെട്ട മൃഗം ആ സമയത്ത് ശക്തമായി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. അല്ലാഹു കാക്കുമാരാകട്ടെ. ആ സമയത്ത് ഒരാളും ഉറങ്ങിപ്പോണു തീറ, നമ്മുടെ ആയുസ്സിന്റെ ബറക്കത്ത് തന്നെ നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ മുഴുവനും നശിച്ചു പോകും. സുബൈബാങ് കൊടുക്കുന്ന സമയത്ത് എല്ലാവരും ഉഷാറാകണം, തീരങ്ങളിലെ പള്ളിയിൽ വന്നിട്ടേ നിസ്കരിക്കണം. ആ സമയത്ത് ഉറങ്ങുകയേ ഇല്ലേ ഇല്ല. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഈ നിലക്ക് നമ്മുടെ ജീവിതം നന്നായി ശുദ്ധിയാക്കണം, ജീവിതത്തെ നല്ല നിലക്ക് ചിട്ടപ്പെടുത്തണം. ഏത് സമയത്തും അതാത് സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. പാലക്കാട് നിരിക്കുറ് നക്കങ്കന്ത് ഇപ്പം മരിക്കോടായിട്ടില്ല, വയസ്സാവട്ടു, പിന്നല്ല തൂബാക്ക, പിന്നല്ല ദുവാക്ക. ഞങ്ങളിപ്പോൾ ബിസിയിലും സ്വറത്തിലും അകായിട്ടില്ല, വേറെ സമയം ബിസിയെല്ലാം ഉണ്ട്, അതല്ലേ തീരട്ട്. ബിസിയെല്ലാം തീന പിന്നെ നിങ്ങൾ ഫ്രീ ആവറ, പിന്നെ കൈക്കോണ്ട് ഇസ്ലാമ് ചെന്നിട്ടേ ഇല്ല, അങ്ങനെ ചെന്നിട്ടേ ഇല്ല. അതാത് സമയത്താക്കണ്ട വിഷയങ്ങളാക്കണ്ട വേണം. അടുത്ത റമദാനെ കിട്ടും ആർക്കാണ് ധൈര്യം, നാളെ പെരുന്നാളുകൾ ഒരുമിച്ച് കൊടുക്കും ആരുകാണ് ധൈര്യം അടുത്ത വർഷത്തെ വിഷയത്തെ വോട്ട്, നാളെ ശബീഗ് നാളെ പെരുന്നാൾ നിസ്കാരത്തേക്ക് വരുമെന്നുള്ള ഗ്യാരണ്ടി ചൊല്ലുക. ഒരാളുകൾ സാധ്യമല്ല. എത്ര ചെറുപ്പക്കാരാണ് പെട്ടെന്ന് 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 മരിച്ചു പോകുന്നത്. ഒരു രോഗവും ഇല്ലാത്തതിൽ ആരോഗ്യന്മാരായ ചെറു ചെറുപ്പക്കാർ സഡൻ സഡൻ പെട്ടെന്ന് പെട്ടെന്ന് എത്രയാണ് നമ്മുടെ മണ്ണുകൾ കൺമുമ്പിൽ മരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ രോഗികൾ കിടത്തത്തിലായി അയുസിയിലായി, ഒന്നിന് മരിച്ചില്ലെങ്കിലും ആവാത്തുണ്ട് ആശ, ഇത് ഇന്ന് ജീവിച്ചിട്ടൊന്നും കാര്യമില്ല എന്നത് ഉഷാറാവുന്ന പ്രതീക്ഷയൊന്നുമില്ല, ഇതൊന്ന് മരിച്ചില്ലെങ്കിൽ ആവാൻ തീണ്ട മനസ്സിൽ ബന്ധപ്പെടേണ്ട അവസ്ഥ. അങ്ങ് പിന്നെയും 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 ജീവിക്കരുത്. അതേപോലെ നല്ല ആരോഗ്യമുള്ള കെൽപ്പുള്ള ആരോഗ്യമുള്ള ശക്തിയുള്ള ബാലക്കാർ ചെറു ചെറുപ്പക്കാർ പെട്ടെന്ന് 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 മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ ബാലക്കാരെ, ഒരാളും ധൈര്യപ്പെടണ്ട. ഞങ്ങളെ ആയുസ് എത്രയാണ്, എപ്പോഴാണ് അതിൻ്റെ അവസാനം, എപ്പോഴാണ് അതിൻ്റെ ലാസ്റ്റ്, ഒരാൾക്കും ചെല്ലുക സാധ്യമല്ല. ഏത് സമയത്തും തോബ ചെയ്ത് റബ്ബിലേക്ക് മടങ്ങി മനസ്സ് ക്ലിയറാക്കി അല്ലാഹുവിലേക്ക് മടങ്ങുവീൻ. റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. അർഹമുർ റഹീമീനായ റാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ ഇതുവരെ ചെന്ന വിഷയങ്ങൾ കേട്ട വിഷയങ്ങൾ നാഫിയായ ഇൽമായി ഞങ്ങൾ നിന്ന് കബൂലാക്കണം. അല്ലോ നാഫിയായ ഇൽമായി ഞങ്ങൾ നിന്ന് കബൂലാക്കണം. അല്ലോ നാഫിയായ ഇൽമായി കബൂലാക്കണം. അല്ലോ പരിശുദ്ധമായ റമദാ മാസത്തിൻ്റെ ഹക്കു കൊണ്ട് നിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കു കൊണ്ട് ഈ ദിവസത്തിൻ്റെ ഹക്കു കൊണ്ട് ഞങ്ങളെ സർവദോഷങ്ങൾ നീ മാഫാക്കണമല്ലോ. നമ്മുടെ മാതാപിതാക്കൾക്ക് മാഫാക്കണമല്ലോ. നമ്മുടെ ഭാര്യ മക്കൾക്ക് നീ മാഫാക്കണമല്ലോ. നമ്മുടെ കുടുംബാദികൾ സ്നേഹിതന്മാർ സായികളുടെ സർവദോഷങ്ങൾ നീ വിട്ടുവർത്ത് മാഫാക്കണമല്ലോ. നമ്മുടെ ആഖിബത്ത് പരിപൂർണമായും സലാമത്താക്കണമല്ലോ. പെട്ടെന്നുള്ള മൂത്തനെ തൊട്ടും അപകട മൂത്തനെ തൊട്ടും നീ കാക്കണമല്ലോ. ആഫിയത്ത് ആരോഗ്യം തരണമല്ലോ. നിന്റെ ഇബാദത്തിലായി ദീർഘായുസ് തരണമല്ലോ. സർവാഫാത്തുകളും മുസീബാത്തുകളും രോഗങ്ങളെ തൊട്ട് നീ കാക്കണമല്ലോ. സർവരോഗങ്ങൾക്ക് നീ ശിവ തരണമല്ലോ. ആഫിയത്ത് ആരോഗ്യം നീ തരണമല്ലോ. ഈ റമദാന് നമ്മുടെ ആയുസ്സിൻ്റെ അവസാനത്ത് റമദാനാക്കാതെ ഇനിയും ഒരുപാട് റമദാനുകളെ കബൂലാക്കാനുള്ള തൗഫീഖ് ആയുസ് ഞങ്ങൾക്ക് നീ തരണം. അല്ലോ ഞങ്ങളെ ദുനിയാവും ആഖിറും നീ ഇസ്സത്തിൽ സലാമത്തിലാക്കണമല്ലോ. മഈശത്ത് ഇസ്സത്തിലാക്കണമല്ലോ. കടങ്ങൾ വീട്ടിൽ തരണമല്ലോ. കസ്ബുകളിലും അതേ എല്ലാ കച്ചവടങ്ങളിലും ബറക്കത്തും ഖൈറും നൽകണമല്ലോ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളും ആലിമികളുമാക്കണമല്ലോ. പെമ്മക്കള് ഖൈറിലും സന്തോഷത്തിലും ബറക്കത്തിലുമാക്കണമല്ലോ. ഞങ്ങൾ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ കുടുംബാദികൾ സ്നേഹിതന്മാർ ഉസ്താദുമാർ അവർക്ക് മഗ്ഫിറത്ത് റഹ്മത്ത് നീ ചൊരിച്ചു കൊടുക്കണമല്ലോ. അവരുടെ ഖബറുകൾ സന്തോഷത്തിലാക്കണമല്ലോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. അല്ലാഹുവേ ഞങ്ങൾക്ക് ഖൈറായ ധാരാളം മഴ വർഷിപ്പിച്ചു തരണമല്ലോ. അല്ലാഹുവേ ഞങ്ങൾക്ക് ഖൈറായ ധാരാളം മഴ നീ വർഷിപ്പിച്ചു തരണമല്ലോ. അല്ലാഹുവേ ഞങ്ങൾക്ക് ഖൈറായ ധാരാളം മഴ വർഷിപ്പിച്ചു തരണമല്ലോ. ഇന്ത്യ രാജ്യത്ത് മുസ്ലിമുകൾക്ക് നീ ഇസ്സത്തും സലാമത്തും തരണമല്ലോ. മുസ്ലിം വിരോധികളെ നീ പരാജയപ്പെടുത്തണമല്ലോ. മുസ്ലിമുകൾക്ക് ഖൈറായ ഒരു ഭരണം ഞങ്ങൾക്ക് നീ കൊണ്ടുവന്ന് തരണമല്ലോ. അർഹമ റാഹിമിനായ അള്ളാഹ് ഒരുപാട് നിരപരാധികളായ മുസ്ലിമികൾ പല കേസുകളും വെച്ച് ജയിലിൽ അടക്കപ്പെട്ടുപോയി. റഹ്മാനായ അള്ളാഹുവേ അവർക്കെല്ലാം കേസുകളെ തെളിഞ്ഞ് വേഗം പുറത്തു വരാനുള്ളതായ അവസരം എളുപ്പമാക്കണം. അല്ലോ അർഹമ റാഹിമിന അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും മാതാപിതാക്കളോടുകൂടെ ഭാര്യ മക്കളോടുകൂടെ ഉസ്താദമാർ ശിഷ്യന്മാരോടുകൂടെ പിരിസക്കാർ സഹായികളോടുകൂടെ ജന്നത്തുൽ നഈമിൽ ഒരുമിച്ച് കൂട്ടി നിന്റെ പരിശുദ്ധമായ നാത്തിന് ലഖാ നൽകണം. അല്ലോ റബ്ബന അതിന ബിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്തസ് സമീഉൽ അലീം وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين صلى الله تعالى وسلم على خير القيسين محمد وعلي وصحبه اجمعين سبحان ربك رب العزه عما يصفون والسلام على المرسلين والحمد لله رب العالمين وريب شاورماكم ارنويت പെരുന്നാളിന്റെ അണ്ട് തക്ബീർ ചൊല്ലൽ പ്രത്യേക സുന്നത്താണ്. ഇണ്ട് മഗ്രിബ് മുതൽ നാളെ പെരുന്നാൾ നിസ്കാരം തുടങ്ങിയിടത്തോളവും തക്ബീർ ചൊന്നോണ്ടേ വേണം. ഇണ്ട് തക്ബീർ ചൊല്ലുക ആൾ കിട്ടില്ലേ. പ്രത്യേകം പള്ളിയിൽ പെരുന്നാളിലുണ്ട് മുന്നോട്ടെല്ലാം തക്ബീറിൻ്റെ ശബ്ദം. ഇണ്ട് പെരുന്നാൾ നിസ്കാരം ഏഴരയും ചെന്ത് ആ ഏഴരയ്ക്ക് അപ്പം എത്ര ഒരു പത്ത് തക്ബീർ ചൊല്ലുക കൂടെ പള്ളിയിൽ ആളില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുമിനികളെ നിങ്ങളെങ്കിലും നാളെ സുബഹിക്ക് ആ പെരുന്നാൾ നിസ്കാര സമയത്തിനാട്ടി മുന്നോടെ പള്ളിയിൽ എത്തുകയോ നിങ്ങൾ പ്രയത്നാക്കണം. അല്ലാഹു തൗഫീഖ് ആക്കട്ടെ. അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്.